കോതമംഗലം കോട്ടപ്പടി കൂവക്കണ്ടം ഭാഗത്ത് കാട്ടാന ശല്യം രൂക്ഷം. വ്യാഴാഴ്ച പുലർച്ചെ എത്തിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കോട്ടപ്പടി പഞ്ചായത്തിലെ 2ാം വാർഡിൽ ഉൾപ്പെടുന്ന കൂവക്കണ്ടം ഭാഗത്തിറങ്ങിയ കാട്ടാനക്കൂട്ടം മനോജ് എന്ന കർഷകന്റെ 200ഓളം വാഴ, 1 ഏക്കറോളം പൈനാപ്പിൾ, 500ഓളം ചക്ക, ഫെൻസിംഗ്, കയ്യാലകൾ എന്നിവ നശിപ്പിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകന് ഉണ്ടായത്. ആനശല്യത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും കൃഷിയുടമ മനോജ് ആവശ്യപ്പെട്ടു. എനിക്കിവിടെ കഴിഞ്ഞ ദിവസം ആന വന്ന് കയറിയിട്ട് ഒരു 600 വാഴ വെച്ചതിൽ ഒരു 200 വാഴയുടെ അടുത്ത് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ 1 ഏക്കറോളം പൈനാപ്പിൾ ഇപ്പോൾ ഇവിടെ നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന പാടം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ട് 2 വർഷത്തിന് മുകളിലായി. എനിക്ക് അത് കാരണം ഞാനത് കൊക്കോയും വാഴയും വെച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. പിന്നെ അതിനോട് ചേർന്നുള്ള പ്രദേശത്തെ പ്ലാവിൻ്റെ തോട്ടം പിടിപ്പിച്ചിട്ടുണ്ട്. ആ തോട്ടത്തിലെ കംപ്ലീറ്റ് ഒരു 500 ചക്കെങ്കിലും ഉണ്ടായിരുന്നു, അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. ആനുപാതികമായ തുക നഷ്ടപരിഹാരമായി ലഭിക്കണമെന്ന കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, കോട്ടപ്പടി സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുറ്റ എന്നിവർ ആവശ്യപ്പെട്ടു. ഇതിൽ നമുക്ക് കാണുമ്പോൾ വലിയൊരു സങ്കടം തോന്നുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ പാരമ്പര്യമായിട്ട് തന്നെ ഇവരുടെ പറമ്പിലും പണിക്കാരുടെ കൂടെ തന്നെ 2 പേരും ഈ മനോജിൻ്റെ അച്ഛനും അമ്മയും സ്കൂൾ മാസ്റ്റർമാരാണ്. അവരും ഈ കുടിയിൽ നന്നായി പണിയെടുക്കുന്നവരാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ മനോജും ഫുൾ ടൈം ഇതിൽ എല്ലാവരും കൂടെ പണിക്കാരുടെ കൂടെ നിന്നുകൊണ്ട് പരിപാലിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ആ പ്രദേശത്ത് വലിയ രാത്രിയിലൊക്കെ എന്നെ വിളിച്ചിട്ട് വലിയ സങ്കടത്തോടു കൂടി പറയുന്നത് വലിയൊരു നഷ്ടമാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കണക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, ഇപ്പോൾ ഫെൻസിങ് അടക്കം ചെയ്തിട്ടും ഇപ്പോൾ ആന മരം മറിച്ചിട്ടുകൊണ്ട് ഇതിലകത്ത് കയറി നശിപ്പിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് വന്നിട്ടുള്ളത്. ഏത് സമയവും കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷി അപ്പാടെ നശിപ്പിക്കുമോ എന്ന ആശങ്കയിലാണ് കോട്ടപ്പടി കൂവക്കണ്ടം പ്രദേശത്തെ കൃഷിക്കാർ. ന്യൂസ് 18 കോതമംഗലം.